ഇന്നത്തെ റെസിപ്പി ദാല് കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി വടയാണ്, പരിപ്പ് വട. ഇത് ചായക്കടയിൽ വൈകുന്നേരങ്ങളിൽ സെർവ് ചെയ്യുന്ന ഒരു സ്നാക്സാണ്. ചന്ന ദാലിലും സാമ്പാർ ദാലിലും നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കിയെടുക്കാം. സാമ്പാർ ദാലിൽ വട ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും. സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ദാലിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ദാൽ നമ്മൾ ആദ്യമേ എടുത്ത് മാറ്റി വെക്കണം. അതിനുശേഷം സോക്ക് ചെയ്തിരിക്കുന്ന ദാല് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിനെ നല്ല രീതിയിൽ ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഫൈൻ പേസ്റ്റായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാട്ടർ കണ്ടൻറ്റ് ഒട്ടുമില്ലാതെ വേണം നമ്മൾ പരിപ്പ് അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒനിയൻ, 2 ടീസ്പൂൺ ജിഞ്ചർ ചോപ്പ് ചെയ്തത്, 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി, 1 ടീസ്പൂൺ ചോപ്ഡ് കറി ലീഫ്, 2 നമ്പർ ഓഫ് വോൾ റെഡ് ചില്ലി, നമ്മളുടെ ചുമന്ന മുളക് ഡ്രൈ. അതിൻ്റെ കൂടെ ഫൈനലി നമ്മൾ 1 ടീസ്പൂൺ സോൾട്ട് കൂടെ ചേർക്കണം. ആവശ്യം എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അധികം ചേർക്കാവുന്നതാണ്. അതിനുശേഷം മാറ്റി വെച്ചിരുന്ന ദാൽ കൂടെ നമുക്ക് ചേർക്കാവുന്നതാണ്. കൈകൊണ്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് ഇതിലേക്ക് ചേരുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇതിനെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ്ചറിൽ നിന്ന് മീഡിയം വലുപ്പത്തിൽ വരുന്ന 8 ഉരുള നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അങ്ങനെ റെഡിയാക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മൾ ഓയിൽ ഹീറ്റ് ചെയ്യാൻ വെക്കണം. ഓയിലിൽ മുങ്ങി വേണം വട വേകുവാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഓയിൽ നന്നായിട്ട് വേണം. ഡീപ്പ് ഫ്രൈ ആണ് ഇതിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യുന്നത്, കാരണം ഇതിൻ്റെ ടേസ്റ്റ് അതുപോലെ നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ്. മീഡിയം വലുപ്പത്തിലെടുക്കുന്ന ഈ ഉരുളകളെ നമ്മളുടെ കൈക്കുള്ളിൽ വെച്ച് ഇതിനെ പ്രസ് ചെയ്തെടുക്കണം. പ്രസ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നടുഭാഗം നല്ല തിക്കായും സൈഡ് വശം മുഴുവൻ ഈവനായിട്ട് തിന്നായിട്ടും വേണം ഇരിക്കുവാനായിട്ട്. കാരണം പരിപ്പോടെ നമുക്കറിയാം സൈഡെല്ലാം നല്ല ക്രഞ്ചി ആയിരിക്കും. സെൻറ്റർ പോർഷൻ തിക്കായിരിക്കണം വടയുടെ. ഒരു 3 to 4 മിനിറ്റ്സ് നമ്മൾ 1 സൈഡ് ഇതിനെ കുക്ക് ചെയ്യണം. എങ്കിൽ ഗോൾഡൻ ബ്രൗൺ കളറിലും ഉൾവശം നന്നായിട്ട് വേവുകയും ചെയ്യത്തുള്ളൂ. ഇങ്ങനെ ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മളതിനെ തിരിച്ചിട്ട് മറുവശവും ഗോൾഡൻ ബ്രൗൺ ആക്കി എടുക്കുകയും ചെയ്യണം. കറക്റ്റ് ഫയറിലാണെങ്കിൽ, നമ്മളുടെ കുക്കിംഗ് ടൈമും കറക്റ്റാണെങ്കിൽ ഇതിനെ നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന ഈ സ്നാക്സ് നമുക്ക് ചായയുടെ ഒപ്പമോ കോഫിയുടെ ഒപ്പമോ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ലൈം ജ്യൂസിൻ്റെ കൂടെയോ നമുക്ക് കഴിക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചേർക്കാവുന്നതാണ്. Thank you for watching this video.